ഗൈസ്, നമ്മളിപ്പോൾ ദിഥാക്ക ഫാമിലാണ്, ഡയറി ഫാം. അപ്പോൾ ഇവിടെ നല്ല ഫുള്ള് പശുക്കളാണ്. ഇവിടെ ഫ്രീ എൻട്രി ആണ്. അപ്പോൾ എല്ലാവരും വരണം ഗൈസ്, സബ്സ്ക്രൈബ്. ഫുള്ള് പശുക്കളാണ്, നല്ല തടിച്ച പശുക്കളാണ് ഗൈസ്. നല്ല പാലിട്ട് ഞങ്ങളുടെ എപ്പോഴാണെങ്കിലും വരാം. ചെറിയ ചെറിയ പശുക്കളും ഉണ്ട്, കാട്ടിത്തരട്ടെ. ഫുള്ള് പശുക്കളാണ് കേട്ടോ. ഇവിടെ വരണേ എപ്പോഴെങ്കിലും. ഇതാ അവിടെ ചെറിയ കുഞ്ഞു കുട്ടികളുണ്ട് കേട്ടോ, നമുക്ക് അവിടെ പോവാം. ഇതാ എല്ലാവരും, അയ്യോ കുട്ടികളൊക്കെ ഓടിപ്പോയി. നമുക്ക് നോക്കിയാലോ. ഇതൊക്കെ കുട്ടികളുടെ സ്റ്റേഷനാണ്. പശുക്കുട്ടികൾ. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ കുറേ പശുക്കുട്ടികളുണ്ട്. ഇവിടെ ഫ്രീ എൻട്രി ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വഴി കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ ആണ് കേട്ടോ പശുക്കുട്ടികളൊക്കെ. അപ്പോൾ നമുക്ക് ഗൈസ്, ഇപ്പോൾ ഇവിടുന്നാണെങ്കിൽ എല്ലാ പശുക്കളും അങ്ങോട്ട് ഓടി. അപ്പോൾ ഗൈസ്, ആ ലാസ്റ്റിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.